ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാം. നമ്മളിന്ന് അധ്യായം 16 അധ്യായം ദേവാസുര ഭാവങ്ങൾ. ഇന്നത്തെ അധ്യായം ദൈവികമായിട്ടും ആസുരികമായിട്ടും ഉള്ള സ്വഭാവം, അതാണ് നമ്മുടെ ഭാവം. അതാണ് നമ്മൾ 16 അധ്യായത്തിൽ പഠിക്കുന്നത്. ഇന്നലെ നമ്മൾ 15 അധ്യായം അല്ലെ, പുരുഷോത്തമ യോഗം കണ്ടു. എന്തൊക്കെയാ നമ്മൾ ഇന്നലെ കണ്ടത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിലൂടെ പുരുഷോത്തമ യോഗം 15 അധ്യായമല്ലേ നോക്കിയത്? എന്താ പറഞ്ഞ ഭഗവാൻ പുരുഷോത്തമനെ കുറിച്ച് അവരുടെ ഭൗതിക ബന്ധങ്ങളെ അറിയാൽ വൃക്ഷത്തോട് ഉപമിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞത് അല്ലെ. ഭൗതിക ബന്ധങ്ങളെ അറിയാൽ വൃക്ഷത്തിനെ പോലെയാണ്. അതിങ്ങനെ വേര് കുറച്ച് പോയി കഴിഞ്ഞാൽ അതിനെ നമുക്ക് ഛേദിച്ച് കളയാനായിട്ട് ബുദ്ധിമുട്ടാണ്. നമ്മൾ വിരക്തിയാകുന്ന ആയുധം കൊണ്ട് അതിനെ ഛേദിച്ച് കളയണം. എങ്ങനെയാണ്? ഭഗവാനിലേക്ക് ഇന്ദ്രിയങ്ങൾ നിയന്ത്രിക്കണം. ഭഗവാനിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാലാണ് നമുക്ക് നമ്മൾ പറഞ്ഞു തന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭഗവാൻ പറഞ്ഞു, ഭഗവാൻ പുരുഷോത്തമനാണെന്ന് പറഞ്ഞു തന്നു. അപ്പൊ എന്തുകൊണ്ടാണ് വേദങ്ങളും ശാസ്ത്രങ്ങളും ഒക്കെ ഭഗവാനെ പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നു എന്ന് പറഞ്ഞു അല്ലെ. ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനായതുകൊണ്ടും. പിന്നെന്താ പറഞ്ഞ? നിത്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം എന്നീ ദോഷങ്ങളെ ഭൗതിക തൃഷ്ണയിൽപ്പെടാതെ സനാതന സത്വത്തെ അറിഞ്ഞ് സുഖദുഃഖങ്ങളിൽ നിന്ന് മോചിതനായി പരമപുരുഷ സ്വയം
പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുന്നു അല്ലെ. മിഥ്യാഭിമാനം, മായ, മോഹം, ദുസ്സംസർഗം, ഈ 3 കാര്യങ്ങള് മാറ്റണം നമ്മൾ പറഞ്ഞു അല്ലെ. നാമജപത്തിലൂടെയും സത്സംഗത്തിലൂടെയും ഭഗവാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഭഗവാൻ നമ്മളെ കുറെ ശക്തികൾ ഭഗവാൻ നമുക്ക് തരുന്നത് പറഞ്ഞു. സ്മരണ ശക്തി, ബുദ്ധിശക്തി, ഓർമ്മശക്തി, പിന്നെ ഏതാണ് ഒക്കെ തരുന്നത് ഭഗവാൻ തന്നെ. പിന്നെ വൈശ്വാനർ എന്ന് പറഞ്ഞൊരു ദഹനാഗ്നിയായിട്ട് ഭഗവാൻ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ വേറെന്താ നമ്മൾ കണ്ടത്? പുരുഷന്മാര് രണ്ട് തരത്തിലുള്ള പുരുഷന്മാരുണ്ടെന്ന് പറഞ്ഞു അല്ലെ. തെറ്റ് പറ്റുന്നവരും തെറ്റ് പറ്റാത്തവരും. പിന്നെ സൂക്ഷ്മ ശരീരം, സ്ഥൂല ശരീരത്തെ കുറിച്ചും പറഞ്ഞു. ആധ്യാത്മിക ലോകത്തിലുള്ള പുരുഷന്മാര് തെറ്റ് പറ്റാത്തവരാണ്, ഭൗതിക ലോകത്തിലുള്ളവര് തെറ്റ് പറ്റുന്നവരാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ഭൗതിക ലോകത്തിൽ നമ്മൾ കാണുന്ന പുരുഷനും നമ്മൾ ഭഗവാൻ പറയുന്ന ആത്മീയ ലോകത്തിലെ പുരുഷനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? തെറ്റുപറ്റുന്നത് ആത്മീയ ലോകത്തിലുള്ളവര്. അതൊക്കെ അല്ലാതെ നല്ല ആസക്തി ഉണ്ടായിരുന്നു. അതായത് ഭൗതിക ലോകത്തിൽ നമ്മൾ കാണുന്ന പുരുഷന്മാർ എങ്ങനെയാണ്? ശരീരം കൊണ്ട് നമ്മൾ പറയുന്നതാണ് അല്ലെ, അത് പുരുഷനാണ്, അത് സ്ത്രീയാണെന്ന് പറയുന്നത് എങ്ങനെയാണ്? നമ്മുടെ ശരീരമാണ് നമ്മൾ പറയുന്നത്. പക്ഷെ ആത്മീയ ലോകത്തിലെ പുരുഷൻ എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം എന്താണ്? ആസ്വാദകനാണ്. ഒരേ ഒരു ആസ്വാദകൻ ഉള്ളത് ആര് മാത്രാണ്? ഭഗവാൻ മാത്രാണ്. അതാണ് ആ പുരുഷൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഭഗവാനാണ്. ഒരേ ഒരു പുരുഷനുണ്ട്, ഭഗവാനാണ്. കാരണം ആസ്വദിക്കുന്നത് ഭഗവാനാണ്. നമ്മളൊക്കെ ഭഗവാന്റെ നിത്യദാസന്മാരാണ്. അതാണ് നമ്മൾ പറഞ്ഞത്. ഇനി നമ്മള് അധ്യായം 16 കടക്കാം. അധ്യായം 16 ദേവാസുര ഭാവങ്ങൾ. ദൈവികമായിട്ടും ആസുരികമായിട്ടുള്ള ഭാവങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ ദൈവിക ഗുണത്തിലുള്ളവരും ആസുരിക സ്വഭാവത്തിലുള്ളവരുടെ ഓരോരുത്തരുടെയും സ്വഭാവങ്ങളും രീതികളും ഒക്കെയാണ് നമ്മൾ ഈ അധ്യായത്തില് 16ാമത്തെ അധ്യായം കാണാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. ചെറിയ അധ്യായമാണ് ഇതൊക്കെ. ഈ 18ാമത്തെ ആസുരിക സ്വഭാവത്തെ കുറിച്ചാണ് കുറെ പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച. അഭയം സത്വസംശുദ്ധിർ ജ്ഞാനയോഗാ വ്യവസ്ഥിതിഃ ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധേയസ്തവ ആർജവം അഹിംസ സത്യമക്രോധ ത്യാഗ ശാന്തിരപൈശുനം ദയാ ഭൂതേശലോലുപ്തം മാർദവം ഹിരിരചാപലം തേജക്ഷമാ ധൃതി ശൗച അദ്രോഹാനാതിമാനിത ഭവന്തി സമ്പദം ദേവി അഭിജാതസ്യ ഭാരത. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദൈവിക പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. ഇപ്പോ ദൈവികത ഉള്ളവർക്ക്, അതായത് സാത്വിക ഗുണത്തിലുള്ളവരുടെ ലക്ഷണങ്ങളാണ്, ഗുണങ്ങൾ, സാത്വിക സ്വഭാവത്തിലുള്ളവരുടെ ഗുണങ്ങളാണ് ഈ പറയുന്നത്. എന്തൊക്കെയാണ് പറഞ്ഞത്? നിർഭയത, നമുക്ക് എന്തില്ല? ഭയമില്ല. നമ്മളുടെ ഏറ്റവും വലിയ ഭയം ഏതാണ്? നമുക്ക് ഏറ്റവും വലിയ ഭയം മരണഭയം. മരണത്തിന് ഭയം. നിർഭയത, മരണഭയം, അതാണ് ഏറ്റവും വലിയ ഭയം എന്ന് പറയുന്നത്. അപ്പൊ നിർഭയത, ഭയമില്ലാത്ത അവസ്ഥ. അസ്തിത്വത്തിന്റെ ശുദ്ധി. അസ്തിത്വത്തിന്റെ ശുദ്ധി എന്ന് വെച്ചിട്ടുണ്ടെങ്കില് നമ്മള് പരിശുദ്ധരാകുന്നത്, പരിശുദ്ധിയായിരിക്കുന്നത്, ജീവിതശുദ്ധി. പിന്നെ വന്നിട്ട് ആധ്യാത്മികമായ ജ്ഞാനനിഷ്ഠ, ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പിന്നെ പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ. ലോഭമില്ലായ്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭൗതികമായ വസ്തുക്കളോടുള്ള ആഗ്രഹങ്ങൾ അത് കുറയാം.
പിന്നെ വന്നിട്ട് മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, അസൂയ ഇല്ലാതിരിക്കുക. പിന്നെ എന്താണ്? ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, മറ്റുള്ളവര് നമ്മളെ ബഹുമാനിക്കണം എന്നുള്ളൊരു ആഗ്രഹം നമുക്കത് ഇല്ലാതിരിക്കുക. ഇതെല്ലാം എന്താണ്? ദിവ്യ പ്രകൃതിയായിട്ടുള്ള ദൈവികതയുള്ളവരുടെ ലക്ഷണങ്ങളാണ്. ഇതൊക്കെ ദിവ്യ പ്രകൃതിയായിട്ടുള്ള അവരുടെ ലക്ഷണങ്ങൾ, സ്വഭാവങ്ങളുടെ പ്രത്യേകതകളായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇത് 26 ഗുണങ്ങളാണ്. ഈ ആധ്യാത്മിക ഗുണങ്ങൾ 26 നമ്മൾ എന്ത് ചെയ്യണം? നമ്മളത് നമുക്ക് വേണ്ടത് നമ്മൾ നിലനിർത്തണം, വേണ്ടാത്തത് നമ്മൾ എന്ത് ചെയ്യാൻ ശ്രമിക്കണം? വളർത്തുക. അതായത് നമ്മളെ സാഹചര്യത്തിനനുസരിച്ചും സമൂഹത്തിന്റെയും സാമൂഹികപരമായിട്ടും തൊഴിൽപരമായിട്ടുള്ള അടിസ്ഥാനത്തില് നമുക്ക് അത് 26 നമുക്ക് ആവശ്യമായത് നമ്മൾ വളർത്തിക്കൊണ്ടുവരേണ്ടത് നമ്മള് കളയാനായിട്ട് നമ്മൾ ശ്രമിക്കണം. 26 ദൈവിക ഗുണങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇപ്പൊ കണ്ടത്. ദമ്പോ സർപ്പോഭിമാനശ്ച ക്രോധ പാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സംവാദമാസുരീം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. പിന്നെ ഈ അസുര ഗുണങ്ങളെ കുറിച്ച് പറയണത് ഏതൊക്കെയാണ്? ഗർവ്, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം. ഇതാണ് എന്ത്? ആസുരികമായിട്ടുള്ള സ്വഭാവത്തിൽ പറയുന്നത്. ആസുരിക ഗുണത്തിൽ വരുന്നത് ഗർവ്, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം. ഇത് ആസുരികമായിട്ടുള്ള ഗുണങ്ങളാണ്. അപ്പൊ ഈ ആസുരിക സ്വഭാവം എങ്ങനെയാണ്? ജന്മനാ തന്നെ നമുക്ക് വരുന്നതായിരിക്കും. അതായത് നമ്മളാ മാതാവിന്റെ ഗർഭത്തില് നമ്മൾ ശരീരം ഉണ്ടാകുമ്പോൾ തന്നെ നമ്മളിൽ എന്ത് വരും? ആസുരികമായിട്ടുള്ള സ്വഭാവം ആർജിച്ചു വരും. അത് വളരുന്നതിനനുസരിച്ച് അതെന്ത് വരും തോറും ആ ദുർഗുണങ്ങൾ ഇങ്ങനെ വെളിപ്പെട്ടുകൊണ്ടേയിരിക്കും. ദേവി സമ്പത്തി മോക്ഷായ നിബന്ധായ സുരീമതഃ മത മാശുജ സമ്പദം ദേവി അഭിജാതസ്യ പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണത്തോട് കൂടി പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അഭൗതികമായിട്ടുള്ള ഗുണങ്ങൾ എങ്ങനെയാണ്? മുക്തിക്ക് കാരണങ്ങളാണ്. മുക്തി കാരണങ്ങളാണ്. ആസുര ഗുണങ്ങൾ എങ്ങനെയാണ്? ബന്ധനത്തിന് കാരണമാകുന്നതാണ്. അപ്പൊ അഭൗതിക ഗുണങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതികതയ്ക്ക് അപ്പുറത്തുള്ള ഗുണങ്ങൾ, അത് നമ്മുടെ മുക്തിക്ക് കാരണമാകുന്നതും ആസുരികമായിട്ടുള്ള സ്വഭാവ ഗുണങ്ങള് നമ്മുടെ ബന്ധനത്തിന് കാരണമാകുന്നതുമാണ്. അപ്പൊ അർജുനനോട് പറയാണ്, നീ എങ്ങനെ ജനിച്ചവനാണ്? നീ ദൈവിക ഗുണത്തോട് പിറന്നവനായതുകൊണ്ട്, നീ ആസുരിക സ്വഭാവത്തിൽ ജനിച്ചവനല്ല, നീ ദൈവിക ഗുണത്തോട് പിറന്നവനായതുകൊണ്ട് നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. കാരണം നീ ദൈവിക ഗുണത്തോട് കൂടി ജന്മമെടുത്തവനാണ്. നീ എന്താ ചെയ്യേണ്ടത്? നീ ഒരു ക്ഷത്രിയനായതുകൊണ്ട് നീ എന്ത് ചെയ്താൽ മതി? നീ നിന്റെ ധർമ്മമായിട്ടുള്ള യുദ്ധം ചെയ്താൽ മതി. നിനക്കല്ലാതെ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. നീ യുദ്ധം ചെയ്യാതിരുന്നാൽ നിന്റെ സ്വഭാവം എന്തായിട്ട് മാറും? നീ ആസുരിക ഗുണത്തിലായിട്ട് മാറും. കാരണം നമുക്ക് ഓരോരുത്തർക്കും ഒരു ധർമ്മം പറയുന്നുണ്ട്. ആ ധർമ്മം പാലിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നീ അത് ചെയ്യാതിരുന്നാൽ നീ എന്തായിട്ട് മാറും? ആസുരിക സ്വഭാവത്തിലുള്ളവനായിട്ട് മാറും. നീ എന്ത് ചെയ്യണം? നീ ക്ഷത്രിയനായതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നീ യുദ്ധം ചെയ്യുക. ഒരു മിനിറ്റ്. നീ എന്ത് ചെയ്യണം? നീ ക്ഷത്രിയനായതുകൊണ്ട് നീ എന്ത് ചെയ്യാ? യുദ്ധം ചെയ്യാ. നീ യുദ്ധം ചെയ്യാതിരുന്നാലാണ് നിനക്ക് നിന്നിൽ എന്ത് വരുന്നത്? ആസുരിക സ്വഭാവം വരുന്നത്. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? യുദ്ധം ചെയ്യാ. യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് നിനക്ക് സാധിക്കില്ല. അപ്പൊ അർജുനനോട് പറയണം, അർജുന യുദ്ധം ചെയ്യാതിരുന്നാലാണ് അർജുനിൽ ഏത് സ്വഭാവം കാണുന്നത്? ആസുരിക സ്വഭാവം കാണുന്നത്. നീ എന്ത് ചെയ്യണം? നീ യുദ്ധം ചെയ്യണം. കാരണം നീ ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്നിവിടെ അർജുനൻ പറഞ്ഞു കൊടുക്കാണ്. ഭൂത സർഗ ലോകേസ്മിൻ ദൈവ ആസുര ഏവ ച ദൈവോ വിസ്തരസ്യ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ 2 വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. അപ്പൊ പറയാണ്, ഈ ലോകത്താകെ രണ്ട് സൃഷ്ടിയുള്ളൂ. ഒന്നുകിൽ ആസുരിക സൃഷ്ടി അല്ലെങ്കിൽ ദൈവിക സൃഷ്ടി. ഇതിലേതെങ്കിലും ഒന്നില് എല്ലാം വരും. ഞാൻ ദൈവിക ഗുണത്തെ കുറിച്ച് വിസ്തരിച്ച് പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ പറ്റി വിവരിക്കാം. ഈ ലോകത്തില് എല്ലാ സൃഷ്ടികളും രണ്ട് സൃഷ്ടി, ഒന്ന് ദൈവികം, ആസുരികം. ഇതിലേതെങ്കിലും ഒന്നിൽ എല്ലാവരും വരും.
അപ്പൊ ഞാൻ ദൈവിക ഗുണത്തെ കുറിച്ച് പറഞ്ഞു തന്നു. ഇനി ആസുരികമായതിനെ കുറിച്ച് പറഞ്ഞു തരാം. അപ്പൊ ഈ ദേവന്മാര് ആസുരന്മാര് അതാണല്ലേ ദൈവികവും ആസുരികം എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവിക ഗുണത്തിലുള്ളവരെന്ന് വെച്ചാൽ ദേവന്മാര്, ആസുരിക ഗുണത്തിലുള്ളവര് അസുരന്മാര്. ഇത് പ്രജാപതിയുടെ സന്താനങ്ങളാണിത്. തിഥിയുടെയും അതിഥിയുടെയും മക്കളാണ് ദൈവിക ഗുണത്തിലുള്ളവരും ആസുരിക ഗുണത്തിലുള്ളവരും. അപ്പൊ തിഥിയുടെ മക്കള് അസുരന്മാരും അതിഥിയുടെ മക്കളാണ് ദേവന്മാര്. അപ്പോ ഇതില് ശാസ്ത്രപ്രകാരം വേദവിധി പ്രകാരം ശാസ്ത്രങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നവര് ദൈവിക ഗുണത്തിലുള്ളവരും ശാസ്ത്ര നിഷിദ്ധമായിട്ട് പ്രവർത്തിക്കുന്നവരാരാണ്? ആസുരിക സ്വഭാവത്തിലുള്ളവരും. കാരണം നമ്മുടെ രീതിയിൽ തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നത് ആസുരിക സ്വഭാവത്തിലുള്ളവരും ശാസ്ത്രവിധി പ്രകാരം ശാസ്ത്രത്തിൽ പറയുന്ന പ്രകാരം ചെയ്യുന്നവരാണ് ആര്? അതാണ് വ്യത്യാസം. ദൈവിക ഗുണത്തിലുള്ളവരും ആസുരിക സ്വഭാവത്തിലുള്ളവരും തമ്മിലുള്ള വ്യത്യാസം. ഈ ആസുര സ്വഭാവത്തെ കുറിച്ച് പറയാണ് ഇവിടെ. പ്രവൃത്തിയും ച നിവർത്തിയും ച ജനാനാവിതുരാസുരഃ ന ശൗചം നാപി ചാചാരോ ന സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ ആസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അപ്പൊ പ്രവൃത്തിയും ച നിവർത്തിച്ച പ്രവർത്തിക്കേണ്ടത് എന്താണോ പ്രവർത്തിക്കാൻ പാടില്ലാത്തത് പ്രവൃത്തി നിവർത്തി. പ്രവൃത്തി എന്ന് വെച്ചാല് പ്രവർത്തിക്കേണ്ടത്, നിവർത്തി ചെയ്യേണ്ടാത്തത് ചെയ്യാൻ പാടില്ലാത്തത്. അതിനെ കുറിച്ച് ആർക്കറിയുന്നില്ല? ഈ ആസുരിക സ്വഭാവികൾക്ക് അറിയില്ല. നല്ല പെരുമാറ്റോ വിശുദ്ധിയോ സത്യസന്ധതയോ ആർക്കുണ്ടാകില്ല? ഈ ആസുരിക സ്വഭാവികൾക്ക് ഉണ്ടാവില്ല. കാരണം അവർ ഓൾറെഡി അജ്ഞാനികളാണ്. അവർക്ക് ശാസ്ത്രങ്ങളെ കുറിച്ച് അറിയില്ല. എന്താണ് ചെയ്യേണ്ടത് എന്താണ് ചെയ്യാൻ പാടില്ലാത്തതിനെ കുറിച്ച് അവർക്ക് അറിയില്ല. പിന്നെ മറ്റുള്ളവരോട് നല്ലൊരു പെരുമാറ്റം അവരിൽ ഉണ്ടാകണമെന്നില്ല. സത്യസന്ധത അവർക്ക് ഉണ്ടാവില്ല. ധർമ്മശാസ്ത്രങ്ങളൊന്നും ഫോളോ ചെയ്യുന്നവരല്ല. അവര് തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നവരായിരിക്കും. അവര് അങ്ങനെയുള്ളവരാണ് ആര്? ആസുരിക സ്വഭാവത്തിലുള്ളവര്. അപ്പൊ ജീവിതത്തില് ഓരോ സമയത്തും അവരെന്താണ് അവരുടേതായ രീതിയിൽ ഓരോ കാഴ്ചപ്പാടിനനുസരിച്ച് പ്രവർത്തിച്ചു പോകുന്നവരായിരിക്കും ആര്? ഈ ആസുരിക സ്വഭാവത്തില് ഉള്ളവര്. അസത്യം അപ്രതിഷ്ഠം തേ ജഗദാഹൂരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യത് കാമ ഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായ ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. അപ്പൊ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് അസത്യമാണ്, അടിസ്ഥാനരഹിതമാണെന്നും ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് സത്യമല്ല അസത്യമാണത്. അത് മാത്രമല്ല ഇത് അടിസ്ഥാനരഹിതമാണ്. ഇതിനൊരു അടിസ്ഥാനം ഉണ്ടെന്നും ആര് വിശ്വസിക്കുന്നില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർ വിശ്വസിക്കുന്നില്ല. മാത്രമല്ല അതിന് നിയന്താവായിട്ട് ഒരു ഈശ്വരൻ ഇല്ലെന്നും അവർ പറയുന്നു. അപ്പൊ ഇങ്ങനെ ഒരു ഈശ്വരൻ ഉണ്ടെന്നോ ഭഗവാൻ ഉണ്ടെന്നോ ഈ പ്രപഞ്ചം ഭഗവാന്റെ സൃഷ്ടിയാണെന്നോ ഭഗവാനാണ് ഇതിന്റെ നിയന്താവെന്നോ ആര് വിശ്വസിക്കില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർ വിശ്വസിക്കുന്നില്ല. അവരുടെ രീതിയിൽ എന്താണ്? ലൈംഗിക അഭിലാഷം, അതായത് ഇന്ദ്രിയ സംതൃപ്തി, നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഈ ഭൗതിക ലോകത്തിലുള്ള നമ്മുടെ ഉൽപ്പത്തിക്ക് കാരണം. ആ കാമമല്ലാതെ വേറൊന്നും അതിന് കാരണമായിട്ടില്ല എന്നാണ് ആര് ചിന്തിക്കുന്നത്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് കരുതുന്നത്. കാരണം ഇങ്ങനെ ഒരു ഈശ്വരനില്ല. പ്രപഞ്ചം എന്ന് പറഞ്ഞ സാധനം തന്നെ ഇല്ല. പിന്നെ അത് മാത്രമല്ല അതിന് കാരണമായിട്ടോ കാരണക്കാരനായിട്ടോ അതിനൊരു നിയന്താവ് ഉണ്ടെന്നും ആര് വിശ്വസിക്കുന്നില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് വിശ്വസിക്കുന്നില്ല. അപ്പൊ അവര് ഭഗവാനെയും വിശ്വസിക്കുന്നില്ല, ഈ പ്രപഞ്ചത്തെയും വിശ്വസിക്കുന്നില്ല. ഇതിന്റെ നമ്മൾ പറയുന്ന യാതൊരു അടിസ്ഥാന തത്വങ്ങളെയും ആര് ചിന്തിക്കുന്നില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് ചിന്തിക്കുന്നില്ല. അവരെ ചിന്തകൾ എന്താണ്? ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുത്തിരിക്കുന്നത് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ ഇന്ദ്രിയ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, അതിനു വേണ്ടിയിട്ടാണ് നമ്മളെല്ലാം പ്രവർത്തിക്കുന്നത് എന്ന് മാത്രമാണ് ആര് ചിന്തിക്കുന്നത്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് ചിന്തിക്കുന്നത്. ഏതാം ദൃഷ്ടിമവഷ്ടപ്യ നഷ്ടാത്മനോൽപ ബുദ്ധയ പ്രഭവന്ത്യുഗ്ര കർമാണ ക്ഷയായ ജഗതോഹിതഃ. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായി ഈ അല്പബുദ്ധികൾ ലോകനാശകങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള നിഗമനങ്ങളിൽ കൂടി ഈ ആസുര സ്വഭാവികൾ എന്ത് ചെയ്യാണ്? ലോകത്തെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ക്രിയകളിൽ പോലും ഏർപ്പെട്ടു പോയിക്കൊണ്ടിരിക്കും. കാരണം ഇത്തരത്തിലുള്ളവര് ഏതെങ്കിലും രീതിയിൽ അറിവുകളൊക്കെ നേടിക്കഴിഞ്ഞാൽ അവരെന്താണ് ആ അറിവ് നല്ല രീതിയിലല്ല അവർ ഉപയോഗിക്കുന്നത്. കാരണം അവര് അവരുടേതായ രീതിയിൽ പല പ്രവർത്തികളും ചെയ്ത് ഇപ്പൊ നമ്മള് അണ്വായുധങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നത്, അപ്പൊ അല്ലെങ്കിൽ ബോംബ്
ഇതൊക്കെ ചെയ്യുന്നത് എന്താണ്? ആസുരിക സ്വഭാവത്തിലുള്ളവരാണ്, അല്പബുദ്ധികളായിട്ടുള്ളവരെന്താണ് ലോകത്തിനെ നശിപ്പിക്കേണ്ട തരത്തിലുള്ള പ്രവൃത്തികളിലേക്കാണ് ഇതൊക്കെ നയിക്കപ്പെടുന്നത്. അപ്പൊ ഈ ഭൗതിക ലോകം ആസ്വദിക്കാൻ വേണ്ടി മാത്രമുള്ളതാണെന്നാണ് അവർ ചിന്തിക്കുന്നത്. ഇന്ദ്രിയ സംതൃപ്തി അത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം, വേറെ ഒന്നും നമുക്കില്ല. അപ്പൊ ഇവരെന്താണ് കൂടുതൽ കൂടുതൽ അക്രമാസക്തരാകാണ് ഇവര്. കാരണം ഇവര് ശാസ്ത്രങ്ങളെ ഫോളോ ചെയ്യുന്നില്ല, അവരുടേതായിട്ടുള്ള ഒരു ചട്ടക്കൂടിലാണ് അവർ ജീവിച്ചു പോകുന്നത്. കാരണം അറിവ് എന്ന് പറഞ്ഞ സംഭവം അവർക്കില്ല, അജ്ഞാനികളാണ് അവര്. അവര് ലോകത്തെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ക്രിയകളിലും പലതരത്തിലുള്ള പ്രവൃത്തികളിലും ഇവര് ഏർപ്പെട്ടുകൊണ്ടിരിക്കും. കാമമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനാമതാനിതഃ മോഹാദ്ഗൃഹീതു സദ്ഗ്രാഹാൻ പ്രവർത്തന്തെ ശുചീവ്രതഃ. ഇവിടെ എന്താ പറഞ്ഞ? അടക്കാനാവാത്ത കാമം പൂണ്ടും ദംഭം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ ആസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അപ്പൊ അടക്കാനാവാത്ത കാമം, ആസുരിക സ്വഭാവത്തിന്റെ അവരുടെ മനോഭാവത്തെ കുറിച്ചാണ് പറയുന്നത്. അവരുടെ ആഗ്രഹം കാരണം കൊണ്ട് ദംഭം, ദുരഭിമാനം എന്നിവയിൽ മുഴുകിക്കൊണ്ട്, ദംഭമാനമതാന്വിതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദംഭം, മാനം, മതം ഇവയുള്ളവരായിട്ട് അവരെന്താ ചെയ്യുന്നത്? അവര് ആസുരിക സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരാകും. ക്ഷണികമായിട്ടുള്ള കാര്യങ്ങൾ, പെട്ടെന്ന് ഇല്ലാതാകുന്ന കാര്യങ്ങളിൽ ആകൃഷ്ടരായി വൃത്തിഹീനമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തു വരുന്നവരാര്? ആസുരിക സ്വഭാവത്തിലുള്ളവര്. അപ്പൊ ഒരിക്കലും അവർക്ക് എന്തുണ്ടാവില്ല? അവർക്കൊരു സംതൃപ്തി ഉണ്ടാവില്ല. അവർക്ക് എന്ത് ചെയ്താലും വീണ്ടും വീണ്ടും ചെയ്യണം എന്നൊരു ആഗ്രഹം ആരിലുണ്ടാവും? ആസുരിക സ്വഭാവത്തിലുള്ളവരിൽ ഉണ്ടാവുക. അവരുടെ അടക്കാനാവാത്ത കാമം പൂണ്ട്, അടക്കാനാവാത്ത ആഗ്രഹങ്ങളാണ് അവരിൽ ഉണ്ടാകുന്നത്. അങ്ങനെ അവരെന്ത് ചെയ്യാണ്? അതിൽ ദമ്പം, ദുരഭിമാനം, അപ്പൊ അതിലൊക്കെ മുഴുകിക്കൊണ്ട് അവര് പലതരത്തിലുള്ള പ്രവർത്തികളിൽ ചെയ്തു പോയിക്കൊണ്ടിരിക്കും. വൃത്തിഹീനമായ പ്രവർത്തികളിലാണ് അവരെന്ത് ചെയ്യുന്നത്? ചെയ്തു പോകുന്നത്. അപ്പൊ അതില് നമുക്ക് എന്ത് പറയാം? യമനിയമങ്ങൾ എന്ന് പറയാം നമുക്ക്. അതായത് ധർമ്മത്തിന്റെ 4 പില്ലറുകൾ എന്ന് പറയും നമുക്ക്. അതായത് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നമ്മള് മത്സ്യം എന്താ പറയാ, ഒന്ന് നോൺ വെജ് നമ്മൾ പറയില്ലേ, മത്സ്യം, മാംസം, മുട്ട ഇതൊന്നും നമ്മൾ ശരിക്കും കഴിക്കാനായിട്ട് പാടുള്ളതല്ല. പിന്നെ രണ്ടാമത്തത് ചൂതുകളി അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. പിന്നെ അവിഹിതമായ ബന്ധങ്ങള്, പിന്നെ വേറെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, പിന്നെ എന്താണ്? 4 ലഹരി ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ പാടില്ല. ഇത് നമ്മളെ ധർമ്മത്തിന്റെ 4 തൂണുകളാണ്. പക്ഷെ ഈ തരത്തിലുള്ള എല്ലാ പ്രവൃത്തികളും ആര് ചെയ്യും? ആസുരിക സ്വഭാവത്തിലുള്ളവര് ചെയ്യും. ഇതിലേത് നമ്മൾ ഏതെങ്കിലും നമ്മൾ ചെയ്താൽ എന്താ സംഭവിക്കുക? ആ തൂണിന് പ്രോബ്ലം വരില്ല, ധർമ്മത്തിന് പ്രശ്നം വരാണ്. അപ്പൊ നമ്മൾ ശരിക്കും 4 കാര്യങ്ങള് നമ്മൾ പാലിച്ചു പോകേണ്ടവരാണ്. പക്ഷെ ഇതൊന്നും ആര് അനുസരിക്കുന്നുണ്ടാവില്ല, ചിന്തിക്കുന്നില്ല. ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് ചിന്തിക്കുന്നില്ല. കാരണം അവര് അജ്ഞാനികളാണ്, അവരൊന്നും അറിയാൻ ആഗ്രഹിക്കുന്നുമില്ല, അവരത് ഫോളോ ചെയ്യണമെന്നും ചിന്തിക്കുന്നതുമില്ല. അത്തരത്തില് വൃത്തിഹീനമായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടു പോകുന്നവരാണ് ആര്? ആസുരിക സ്വഭാവത്തിലുള്ളവര്. ഇതില് പറയുന്നത് ദക്ഷ പ്രജാപതിയെ കുറിച്ചാണ് പറയുന്നത്. ദക്ഷ പ്രജാപതി സതീദേവിയുടെ അച്ഛൻ, അതായത് മഹാദേവന്റെ ഭാര്യയായിട്ടുള്ള സതീദേവിയുടെ അച്ഛനാണ് ദക്ഷ പ്രജാപതി. ബ്രഹ്മദേവന്റെ മകനാണ്, പ്രജാപതിയാണ്. അപ്പൊ അദ്ദേഹം ഒരു യജ്ഞം നടത്താണ്. അപ്പൊ ഈ യജ്ഞം നടത്തുമ്പോ യജ്ഞശിഷ്ടം എല്ലാവർക്കും യജ്ഞശിഷ്ടം സമർപ്പിക്കും. അപ്പൊ പ്രജാപതിയുടെ ഇഷ്ടത്തിനല്ല, പ്രജാപതിയുടെ മകളായിട്ടുള്ള സതീദേവി ആരെ വിവാഹം കഴിക്കാണ്? മഹാദേവനെ വിവാഹം കഴിക്കും. മഹാദേവനെ വിവാഹം കഴിച്ചു. അപ്പൊ താല്പര്യമില്ല, പക്ഷെ എന്നാലും മകളാണല്ലോ. അപ്പൊ ആ രീതിയിൽ അങ്ങനെ പോകാണ്. അങ്ങനെ ഒരു ദിവസം ഒരു യജ്ഞം സംഘടിപ്പിക്കുകയാണ്. അങ്ങനെ യജ്ഞത്തിൽ പങ്കെടുക്കാനായിട്ട് ആര് വരാണ്? പ്രജാപതി വരാണ്. അങ്ങനെ വരുമ്പോ അവിടെ ഇരിക്കുന്ന എല്ലാവരും പ്രജാപതിയെ കാണുമ്പോ അപ്പൊ അദ്ദേഹത്തിന് ഭയങ്കര അഹങ്കാരമായി. കാരണം ഞാൻ പ്രജാപതിയാണ്, ബ്രഹ്മാവിന്റെ മകനാണ് എന്നുള്ളൊരു അഹങ്കാരം ആർക്കുണ്ട്? പ്രജാപതിക്കുണ്ട്. അങ്ങനെ വരുമ്പോ ഏറ്റവും ലാസ്റ്റ് ആണ് ഇദ്ദേഹം വരുന്നത്. അപ്പൊ വരുമ്പോ മറ്റുള്ളവര് ഇദ്ദേഹത്തെ കാണുമ്പോൾ വണങ്ങും. പക്ഷെ മഹാദേവൻ ആ സമയത്ത് വിഷ്ണുവിനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മനസ്സിലായില്ല, വന്നത് അറിഞ്ഞില്ല, അപ്പൊ വണങ്ങിയില്ല. അപ്പൊ എന്തായി? ദേഷ്യം വന്നു. കാരണം ഒന്ന് മകളുടെ ഭർത്താവാണ്, പിന്നെ താൻ പ്രജാപതിയാണ്, തന്നെ വണങ്ങിയില്ല എന്നുള്ളൊരു ദേഷ്യം ആർക്ക് വന്നു? ഇവിടെ പ്രജാപതിക്ക് വന്നു. അപ്പൊ പ്രജാപതി ആ ദേഷ്യം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്വന്തമായിട്ട് എന്താണ്, സ്വന്തം കൊട്ടാരത്തിലൊരു യജ്ഞം സംഘടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ യജ്ഞം സംഘടിപ്പിച്ചു. അപ്പൊ എല്ലാവരെയും വിളിക്കും. ആരെ വിളിക്കില്ല?
മഹാദേവൻ വിളിക്കില്ല. സ്വന്തം മകളുടെ ഭർത്താവാണ്, മകളുണ്ട്, പക്ഷെ വിളിക്കില്ല. അങ്ങനെ സതീദേവി അറിയാണ് ഇങ്ങനെ ഒരു ചടങ്ങ് വെച്ചിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്, ഇവരെ മാത്രം വിളിച്ചില്ല. അപ്പൊ സതീദേവി മഹാദേവന്റെ അടുത്ത് പറഞ്ഞിട്ട് അവിടേക്ക് പോകാണ്. അപ്പൊ മഹാദേവൻ ആദ്യം പറയും പോകണ്ടെന്ന്, പക്ഷെ സതീദേവി പോകാണ്. അങ്ങനെ അവിടെ ചെല്ലുമ്പോ സതീദേവി നോക്കുമ്പോ എല്ലാവരും ഉണ്ട്, എല്ലാവർക്കും യജ്ഞശിഷ്ടം സമർപ്പിച്ചിട്ടുണ്ട്, മഹാദേവന് മാത്രമില്ല. അപ്പൊ സതീദേവിക്ക് ദേഷ്യം വരാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ സതീദേവി വഴക്കിടാണ് അവിടെ. അങ്ങനെ വഴക്കിട്ടിട്ട് അപ്പൊ ഈ അച്ഛനാരാണ് സ്വഭാവത്തില് ആശ്രിക സ്വഭാവമാണല്ലോ, അത് സ്വഭാവത്തിലാണ്. അപ്പൊ വഴക്കിട്ടിട്ട് സതീദേവി എന്ത് ചെയ്യണം, ആ യജ്ഞഭൂതിയില് ആത്മഹത്യ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് മനസ്സിലാക്കി അവിടെ ആര്, മഹാദേവൻ വന്നു. മഹാദേവൻ വന്ന ആ യജ്ഞം മുഴുവനും ആകെ നാശാകാണ് അല്ലെ. മഹാദേവന്റെ ജടയിൽ നിന്ന് ആരാണ് വരുന്നത്, ഏതസുരനാ വരുന്നത് അറിയാമോ? വീരഭദ്രനാണോ? വീരഭദ്രനാണോ? വീരഭദ്രൻ വരാണ്. അങ്ങനെ പിന്നെ അവിടെ മുഴുവനും അങ്ങനെ പ്രജാപതിയുടെ, ദക്ഷ പ്രജാപതിയുടെ തല അറുത്ത് കളയാണ് ചെയ്യുന്നത്. അപ്പൊ അത് നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇതാണ്. കാരണം ആസുരിക സ്വഭാവത്തിന്റെ, അതാണ് അതോടെ വരുന്നില്ല. ദക്ഷ പ്രജാപതിയുടെ അഹങ്കാരത്തെയും ആ ഒരു ആസുരിക സ്വഭാവത്തിന്റെ ഫലമായിട്ട് ആ ചെയ്യുന്നത് കൊണ്ട് തനിക്കും ഗുണം ഉണ്ടാവുന്നില്ല, മറ്റുള്ളവർക്കും ഗുണം ഉണ്ടാവുന്നില്ല. അതാണ്, അതായത് തന്റെ മകളുടെ ജീവൻ പോയി, ആ യജ്ഞം മുഴുവൻ അലങ്കോലപ്പെട്ടു, മറ്റുള്ളവർക്ക് മുഴുവനും ബുദ്ധിമുട്ടുകൾ ഉണ്ടായി, ലാസ്റ്റ് തനിക്കും അതുകൊണ്ട് പ്രോബ്ലം വന്നു. പക്ഷെ ഇത് ഒരിക്കലും ആരും മനസ്സിലാകുന്നില്ല, ആശ്രിക സ്വഭാവത്തിലുള്ളവര് മനസ്സിലാക്കുന്നില്ല. താൻ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് തനിക്കും ഗുണം ഉണ്ടാവുന്നില്ല, മറ്റുള്ളവർക്കും ഗുണം ഉണ്ടാവില്ല. തിരിച്ചെന്താ സംഭവിക്കുന്നത്, അവിടെ ദോഷാണ് സംഭവിക്കുന്നത്. അങ്ങനെ പിന്നെ തെറ്റ് മനസ്സിലാക്കി, അതായത് മഹാദേവനാണല്ലോ ഭയങ്കര കോപത്തില്. അപ്പൊ വിഷ്ണു ബ്രഹ്മദേവനൊക്കെ സമാധാനിപ്പിച്ച് ലാസ്റ്റ് തെറ്റ് മനസ്സിലാക്കി എന്താണ്, ഒരാടിന്റെ തല വെച്ചു കൊടുക്കുകയൊക്കെ ചെയ്യണം അല്ലെ. അങ്ങനെയാണ് അവിടെ അത് സോൾവ് ആകുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം നമുക്ക്. ശ്ലോകം 11-12. ചിന്താമ പരിമേയാം ച പ്രളയാന്താമുപാശ്രിതഃ കാമാപഭോഗ പരമ ഏതാവാതിഥി നിശ്ചിതഃ ആശാപാശശതേ പത്ത കാമ ക്രോധാപരായണഃ ഈഹന്തെ കാമഭോഗാർത്ഥം അന്യേനാർത്ഥ സഞ്ചയാൻ. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്നവർ കരുതുന്നു. അപ്പൊ ഈ ആസുരിക സ്വഭാവികൾ വിചാരിക്കുന്ന എന്താണ്, ഇന്ദ്രിയ സന്തോഷമാണ് നമ്മുടെ മനുഷ്യ സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്നാണ് ഈ പറഞ്ഞ ആസുരിക സ്വഭാവത്തിലുള്ളവര് കരുതുന്നത്. അക്കാരണം കൊണ്ട് ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായിട്ട് വരും. ഇക്കാരണം കൊണ്ട് അവരെന്ത് ചെയ്യാണ്, ജീവിതത്തിന്റെ അവസാനം വരെ അളവറ്റ വ്യാകുലതയോട് കൂടിയിട്ട് അവർക്ക് കഴിഞ്ഞുകൂടേണ്ടതായിട്ട് വരും. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. ഇത്തരം എന്താ സംഭവിക്കുന്നത്, അളവറ്റ വ്യാകുലതയോടെ ജീവിതാവസാനം വരെ ഇവർക്ക് എങ്ങനെ കഴിയേണ്ടി വരും. കാരണം ഇന്ദ്രിയ സന്ദർപ്പണാണല്ലോ നമ്മുടെ ആഗ്രഹം എന്ന് ചിന്തിക്കുക. അപ്പൊ നമ്മളെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിന്റെ ഫലം നമ്മൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. നമുക്ക് അതിന്റെ റിസൾട്ട് എന്തായിരിക്കും എന്നുള്ളത് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് ജീവിത അവസാനം വരെ നമുക്ക് എങ്ങനെയായിരിക്കും, വ്യാകുലതയായിരിക്കും. മാത്രമല്ല ഇവരെങ്ങനെയായിരിക്കും, അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഒരു വീട് വെക്കണം എന്നൊരു ആഗ്രഹം വന്നു കഴിഞ്ഞാല് അത് നമ്മളിൽ അതിനുള്ള സാമ്പത്തിക ശേഷി ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ആഗ്രഹം കൂടി നമ്മൾ ചിലപ്പോ എന്ത് ചെയ്യാൻ പാടില്ലാത്ത പ്രവർത്തികളിലേക്ക് നമ്മൾ തിരിഞ്ഞു പോകാം. അപ്പൊ നമ്മൾ ന്യായമായിട്ടെങ്കിലും അവിടെ എന്ത് ചെയ്യാണ്, ധനം സമ്പാദിക്കേണ്ടതായിട്ട് വരാണ്. നമ്മുടെ സുഖഭോഗങ്ങൾക്കായിട്ട് നമ്മൾ എന്ത് ചെയ്യും, അന്യായമായിട്ടൊക്കെ ഇവിടെ സമ്പാദിക്കേണ്ടതായിട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ ആര് ചെയ്യുന്നതാണ്, ആസുരിക സ്വഭാവത്തിന്റെ ഫലത്തിനനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. അപ്പൊ അവർക്ക് ഒരിക്കലും ഭഗവാനിലും ഒന്നിലും വിശ്വാസമില്ല. അപ്പൊ അവര് ചെയ്യുന്നത് മുഴുവനും അവരുടെ രീതിയിൽ തന്നെയാണ് അവര് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല ഇവരെന്താണ്, ആസുരിക സ്വഭാവികൾ എങ്ങനെയാണ് വിചാരിക്കുന്നത്, ഇതമധ്യമയാ ലബ്ധ ഇമം പ്രാപ്സ്യേ മനോരഥം ഇതമാപ്സീതമപി മേ ഭവിഷ്യതി പുനർധനം അസൗ മയാ ഹതാ ശത്രുർ ഹനിഷേ ചാപരാനപി ഈശ്വരോഹമഹം ഭോഗി സിദ്ധോഹം ബലവാൻ സുഖി ആഢ്യോപി ജനവാനസ്മി ഗോന്യാസ്തി
കോന്യാസ്തി സദൃശ്യോ മായാ യക്ഷ്യത ദാസ്യാമി മോദിഷ്യ ഇത്യജ്ഞാനാവിമോഹിതഃ. ആസുര സ്വഭാവം ഇങ്ങനെ വിചാരിക്കും, ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതി അനുസരിച്ച് ഞാൻ ഇനിയും ധനമാർജിക്കും, ഇത്രയേറെ ധനം എനിക്ക് ഇപ്പോഴും ഉണ്ട്, അത് ഭാവിയിൽ കൂടിക്കൊണ്ട് വരികയും ചെയ്യും. എന്നാൽ അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ് ഞാൻ. കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായ ആരുണ്ട്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്തവർ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. അപ്പോ ആസുര സ്വഭാവം എന്താ വിചാരിക്കുന്നത്? എന്റെ കുറെ ധനമുണ്ട്, അപ്പൊ ഞാൻ എന്റെ പദ്ധതി അനുസരിച്ച് എനിക്ക് ഇനിയും ധനം ആർജിക്കാനായിട്ട് സാധിക്കും, എനിക്കിപ്പോ ഇത്ര ധനമുണ്ട്, ഇനി അത് ഭാവിയിൽ കൂടിക്കൊണ്ടേയിരിക്കും. അത് ചെയ്യാനുള്ള പ്ലാൻ ചെയ്യാനായിട്ട് ആർക്കറിയാം? എനിക്കറിയാം. കാരണം വെച്ചാല് എല്ലാം എന്റെ കഴിവ് കൊണ്ടാണ് എനിക്ക് നടക്കുന്നത്, അതിനാർക്കൊരു പങ്കില്ല, ഭഗവാന് യാതൊരു പങ്കുമില്ല. എല്ലാം എന്റെ കഴിവനുസരിച്ച് ഞാൻ പ്ലാൻ ചെയ്യുന്നതനുസരിച്ചാണ് ഒക്കെ നടക്കുന്നത്. അയാൾ എന്റെ ശത്രുവാണ്, അയാളെ ഞാൻ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെ ഞാൻ കൊല്ലും. അതായത് എല്ലാതും എങ്ങനെയാണ്? എന്റെ തീരുമാനപ്രകാരമാണ് ഞാനൊക്കെ ചെയ്യുന്നത്. എല്ലാറ്റിന്റെ ഉടമ ഞാനാണ്, എനിക്ക് സുഖിക്കാൻ വേണ്ടിയിട്ടാണുള്ളത്, ഞാൻ ബലവാനാണ്, എനിക്ക് കുറെ ബന്ധുക്കളുണ്ട്, എനിക്ക് കുറെ സുഹൃത്തുക്കളുണ്ട്, ഞാൻ സന്തുഷ്ടനാണ്, സമ്പന്നനാണ്, ശക്തിമാനാണ്. എന്നോളം ശക്തിമാനായിട്ടും സന്തോഷവാനായിട്ടും ആരാണ് ഉള്ളത്? ഞാൻ യാഗങ്ങൾ ചെയ്യും, ദാനം ചെയ്യും, ഇതെല്ലാം ഇങ്ങനെ എന്റെ സുഖത്തിന് വേണ്ടിയിട്ടും സന്തോഷത്തിന് വേണ്ടിയിട്ടും ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും. ഇന്നൊക്കെ ആര് ചിന്തിക്കാണ്? ഈ ആസുരിക സ്വഭാവികൾ. അതായത് ഭഗവാന് യാതൊരു പങ്കുമില്ല, നമ്മളെ ജീവിതത്തിൽ നടക്കുന്ന നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ് ഉത്തരവാദി. ഞാൻ തന്നെ കുറെ സമ്പാദിക്കുന്നുണ്ട്, ഞാൻ അതിനു വേണ്ടി ഇനിയും ഞാൻ ചെയ്യും. ഇന്നിപ്പോ എനിക്ക് 10 ഉണ്ട്, നാളെ ഞാൻ 20 ആക്കണമെങ്കിൽ ഞാൻ അതിന് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടി ഞാൻ അത് ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെന്താണ്? എല്ലാം ഭാവിയിൽ ഞാൻ പ്ലാൻ ചെയ്യുന്നതനുസരിച്ച് ഞാൻ ചെയ്തുകൊണ്ടിരിക്കും. അതായത് എല്ലാതും എങ്ങനെയാണ്? ഞാനാണൊക്കെ ചെയ്യുന്നത്, വേറെ ആർക്കും അതിൽ യാതൊരു പങ്കില്ല. അങ്ങനെ അജ്ഞാനം കൊണ്ട് അവരെന്ത് ചിന്തിക്കുകയാണ്? അതില് മോഹിതരായിട്ട് മാറാണ് എല്ലാത്തും. അങ്ങനെയാണ് ആസുരിക സ്വഭാവികള് ചിന്തിക്കുന്നത്. അനേക ചിത്ത വിഭ്രാന്ത വരുന്നുണ്ട് പ്രഭുജി. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ച. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽ പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് എന്താ സംഭവിക്കുന്നത്? ഇത്തരത്തിലുള്ള ആകാംക്ഷകളിൽ പെട്ട് വലഞ്ഞ് വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തരായിട്ട് അവര് ഇത്രയും ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തരായി കഴിഞ്ഞാൽ അവര് നേരെ ചെന്ന് എവിടേക്ക് വീഴും? നരകത്തിലേക്ക് ചെന്ന് വീഴും. കാരണം അവരുടേതായ രീതിയിലാണ് അവർ പ്രവർത്തിക്കുന്നത് മുഴുവൻ. കാരണം അവര് എന്തിനെ കുറിച്ച് പറയുന്നത് അനുസരിക്കാനും അവർ തയ്യാറാകുന്നില്ല. ഇപ്പൊ ആരെങ്കിലും അവരോട് പറയാണ് ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, കുറച്ച് ഇങ്ങനെ മാറ്റി ചെയ്യാൻ പറഞ്ഞില്ല, അതനുസരിക്കാനും ആരും തയ്യാറാക്കില്ല. ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് തയ്യാറില്ല. കാരണം അവരുടേതായ ഒരു ചട്ടക്കൂട് ഉണ്ടാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് ആര്? ആസുരിക സ്വഭാവത്തിലുള്ളവര്. ആത്മസംഭാവിതാ സ്തബ്ധ ധനമാനാമതാന്വിതഃ യജന്തെ നാമയജ്ഞൈസ്തേ ദമ്പേനാവിധിപൂർവകം. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. ഇത്തരത്തിലുള്ളവർ എന്താ ചെയ്യാ? തങ്ങളാണെല്ലാതും എന്ന് ചിന്തിച്ചുകൊണ്ട് വേദഗ്രന്ഥങ്ങളിൽ പറയുന്ന പ്രകാരമല്ലാതെ അവരുടേതായ ഇഷ്ടത്തിന്, തന്നിഷ്ടത്തിന് സ്വയം സംതൃപ്തരായിട്ട് സമ്പത്ത്, ദുരഭിമാനം ഇതിലൊക്കെ വ്യാമോഹിതരായിക്കൊണ്ട് അഹങ്കാരത്തോടെ അവരെന്ത് ചെയ്യും? ഈ വൈദിക വിധികള് വേദഗ്രന്ഥങ്ങളിൽ ഒന്നും പറയാത്ത രീതിയിൽ അവരെന്ത് ചെയ്യും? ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കും. അതായത് അവരുടേതായ രീതിയിൽ അവർ ചിലപ്പോ ഒരു ഈശ്വരനെ അവർ സ്വയം സൃഷ്ടിക്കുന്ന ഒരു ഈശ്വരൻ എങ്ങനെയായിരിക്കും? അങ്ങനത്തുള്ള സ്വയം ചിന്തിക്കുന്ന ഒരു എന്താ പറയാ, ആൾദൈവങ്ങൾ എന്നൊക്കെ പറയുവാണെങ്കിൽ നമുക്ക് അങ്ങനെയുള്ളവരെ സൃഷ്ടിച്ച് അവരെന്ത് ചെയ്യണം? അവരുടേതായ രീതിയിൽ പൂജാവിധികളൊക്കെ ചെയ്ത് അവർ സ്വയം പൂജ ചെയ്യും, അവരെ ആരാധിക്കാൻ തുടങ്ങും. അങ്ങനെ സ്വയം ആചാര്യന്റെ നില കൈക്കൊണ്ട് മറ്റുള്ളവരെന്ത് ചെയ്യും? ഈ ഇതിലേക്ക് കൊണ്ടുവരാൻ അവർ ശ്രമിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ആരാണ്? ആസുരിക സ്വഭാവത്തിലുള്ളവര് ചെയ്യും. അതായത് മറ്റുള്ളവരപ്പം എന്ത് ചെയ്യും? ഇവർ ആചാര്യന്മാരാണ്, ഈശ്വരന്മാരാണെന്നൊക്കെ കരുതി അവരൊക്കെ ആരാധിച്ചൊക്കെ പോകും. അങ്ങനെയൊക്കെ ചെയ്യുന്നതും ആരിൽ കാണുന്നതാണ്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവരില് ഉണ്ടാകുന്നതാണ്. പിന്നെ അവരെന്താണ്? അഹങ്കാരം, ബലം, ദർപ്പം, കാമം, ക്രോധം ച സംശ്രിതഃ
മാമാത്മാ പരദേഹേഷു പ്രതിഷ്യന്തോപി സൂയക. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പിഴയ്ക്കുന്നു. ഇവര് എന്താണ്? ഈശ്വരനെ സദാ എതിർക്കുന്നവരാണ് അവർ. ഇവര് ഭഗവാനെ കുറിച്ചോ ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ചോ മഹാത്മ്യങ്ങളെ കുറിച്ചോ അറിയാൻ ആഗ്രഹിക്കാത്തവരാണ്. അവർക്ക് താല്പര്യമില്ല, അവർക്ക് അത് അറിയുമില്ല. അവരെന്നിട്ട് എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവരുടെ ഉള്ളിലും മറ്റുള്ളവരുടെ ഉള്ളിലും കുടികൊള്ളുന്ന ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അവരെന്താ ചെയ്യണ? അവരുടെ ഉള്ളിലുള്ളതും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഉള്ളിലും കുടികൊള്ളുന്ന ആ പരമദിവ്യോത്തമമായ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പ്രവർത്തിക്കുന്നു. അപ്പൊ അവരിങ്ങനെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? അവര് എപ്പോഴും ഒരു മിഥ്യമായിട്ടുള്ള അജ്ഞാനം കൊണ്ട് അവരെപ്പോഴും ശാരീരികമായിട്ട് ഇപ്പൊ നമ്മുടെ സ്വന്തം ശരീരത്തെ ഉപദ്രവിക്കാം, മറ്റുള്ളവരെയും ഉപദ്രവിച്ചു കൊണ്ടിരിക്കും. ഇപ്പൊ നമ്മള് ചില പ്രവർത്തികൾ ഇപ്പൊ നമുക്ക് എന്ത് പറയാം? ഇപ്പൊ നമ്മൾ ആദ്യമൊക്കെ കാണാറുണ്ട്, ആദ്യത്തെ അധ്യായങ്ങൾ നമ്മൾ കണ്ടിരുന്നു, തലയൊക്കെ മണ്ണിൽ കുഴിച്ചിട്ടിട്ട് എന്ത് ചെയ്യുന്നത്? തപസ് ചെയ്യുന്ന പോലെയൊക്കെ അല്ലെ? അതൊക്കെ എന്താ ചെയ്യുന്നത്? സ്വന്തം ശരീരത്തെ ഉപദ്രവിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ തീയിലെ കൂടെ നടക്കുന്നത്, അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്താണ്? നമ്മളെ ശരീരത്തിനെ തന്നെ ഉപദ്രവിക്കുന്നതാണ് അല്ലെ? നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ ഭഗവാനെ നമ്മൾ ചിന്തിക്കാതെ ആ പരമപുരുഷനോട് എന്താ പറയാ, ഈർഷ്യയായിക്കൊണ്ട് ധർമ്മത്തെ പഴിക്കുക. അതായത് നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എപ്പോഴും നമ്മുടെ ശരീരത്തിലും മറ്റുള്ളവരുടെ ശരീരത്തിലും കുടികൊള്ളുന്ന ആ പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുകയാണ്. അപ്പൊ ശരിക്കും ധർമ്മത്തിൽ പറയുന്നുണ്ട് നമ്മൾ എങ്ങനെയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അതൊന്നും നമ്മൾ അനുസരിക്കാതെ നമ്മുടേതായ രീതിയിൽ നമ്മൾക്ക് ശാരീരികമായ ഉപദ്രവങ്ങളാണ് നമ്മൾ ആ ചെയ്യുന്നതൊക്കെ. പക്ഷെ നമ്മൾ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തു പോകാം. അതൊക്കെ ശരിയായ ധർമ്മത്തെ അനുസരിക്കാതെ പ്രവർത്തിച്ചു പോകുകയാണ് ചെയ്യുന്നത്. ധർമ്മത്തെ നിഷേധിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. താനേഹം തിഷതാ ക്രൂരാൻ സംസാരേഷു നരാധമാൻ ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. ഇപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയണത്? ഇത്തരത്തില് ആസുര സ്വഭാവത്തിലുള്ളവര് അവർക്ക് ഒരിക്കലും എന്ത് സാധിക്കുന്നില്ല? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നില്ല. അവരെ വീണ്ടും വീണ്ടും ആസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നതാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഈ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവര് അവരുടെ അടുത്ത ജന്മം തീരുമാനിക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഇവിടെ നമുക്ക് മനസ്സിലാക്കണം. അവർ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്തുകൊണ്ട് പോകുന്നവരെ ഈ ദുർബുദ്ധികളായിട്ടുള്ള ഈർഷ്യാലുക്കളായിട്ടുള്ള ഈ മനുഷ്യ അധമന്മാരാണ് ഇവര്. ഈ മനുഷ്യ അധമന്മാരെ ഭൗതിക ജീവിതത്തിന്റെ സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ വീണ്ടും വീണ്ടും അവർ ജനിക്കുന്നു. അപ്പൊ അവർക്ക് ഒരിക്കലും എന്തിനുള്ള അവസരം കിട്ടുന്നില്ല? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ടുള്ള അവസരം കിട്ടുന്നില്ല. അപ്പൊ നമുക്കറിയാം ഭഗവാൻ കാരുണ്യവാനാണ്. പക്ഷെ ഇവിടെ ഭഗവാൻ ആരോട് കാരുണ്യം കാണിക്കുന്നില്ല? ആസുര സ്വഭാവത്തിലുള്ളവരോട് കാരുണ്യം കാണിക്കുന്നില്ല. അവര് വീണ്ടും വീണ്ടും ആസുര യോനികളിൽ തന്നെ വന്ന് ജന്മം എടുക്കാണ് ചെയ്യുന്നത്. ആസുരീം യോനി മാപന്ന മൂഢാ ജന്മനി ജന്മനി മാമാപ്രാപൈവ കൗന്ദേയ തതോ യാന്ത്യാദയതാം ഗതി. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീച തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. വീണ്ടും ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാൻ ഇത്തരത്തിൽ ആസുര സ്വഭാവത്തിൽ ജന്മമെടുത്തവര് അനേകം തവണ ജന്മമെടുത്താലും ഒരിക്കലും ഇത്തരക്കാർക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ സാധിക്കുന്നില്ല. അവര് വീണ്ടും ക്രമേണ അധികം താഴ്ന്ന തലങ്ങളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഭഗവാൻ ഇത്രയും കാരുണ്യവാനാണ്. നമ്മൾ പറഞ്ഞു അല്ലെ, എല്ലാവരോടും ഭഗവാൻ ഭയങ്കര കാരുണ്യാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും ഭഗവാൻ ആസുര സ്വഭാവത്തില് പ്രവർത്തിക്കുന്നവരോട് എന്താ കാണിക്കുന്നത്? അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരം കിട്ടുന്നില്ല. അവർ എത്ര തവണ ജന്മം എടുത്താലും ഇത്തരക്കാർ ഒരിക്കലും ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്നില്ല. അവര് അധികം നീചങ്ങളായിട്ടുള്ള താഴ്ന്ന തലങ്ങളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അവര് താഴ്ന്ന തലങ്ങളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ടുള്ള അവസരം കിട്ടുന്നില്ല എന്ന് പറയാണ് ഇവിടെ. താഴ്ന്ന ഇപ്പൊ മൃഗങ്ങളായിട്ട് ഇപ്പൊ എന്താ പറയാ, നമ്മള് ഇപ്പൊ ഒരു മനുഷ്യജന്മം കിട്ടി, നമ്മൾ അത്രയും മനുഷ്യന്റെ നരാധമന്മാരായിട്ടുള്ളവരാണെങ്കിൽ പിന്നെ അവർ എന്താണ്? മൃഗമായിട്ടോ പന്നിയായിട്ടോ പട്ടിയായിട്ടോ പൂച്ചയായിട്ടോ ഒക്കെ ജന്മം എടുത്തുകൊണ്ടേയിരിക്കും. അപ്പോഴും താഴ്ന്ന തലങ്ങളിലേക്ക് തന്നെ, നിജങ്ങളിലായിട്ടുള്ള തലങ്ങളിലേക്ക് തന്നെ പോയിക്കൊണ്ടേയിരിക്കും.
ത്രിവിധം നരകസ്യേത്യം ദ്വാരം നാശാനമാത്മനഃ കാമക്രോധസ്തഥാ ലോഭ തമസാദേത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്. കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം, കാരണം അവ ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിക്കും. അപ്പൊ 3 കവാടങ്ങളാണ് നരകത്തിനുള്ളത്. എന്തൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം. നമ്മൾ എന്ത് ചെയ്യണം? ബുദ്ധിയുള്ളവർ ഈ 3ഉം ഉപേക്ഷിക്കണം. കാമം, ക്രോധം നമ്മുടെ ദേഷ്യം, പിന്നെ ലോഭം ധനസമ്പാദത്തിനുള്ള നമ്മുടെ ആഗ്രഹം. അത് 3ഉം നമ്മൾ എന്ത് ചെയ്യണം? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളോടുള്ള നമ്മളെ ഭൗതികമായ ആഗ്രഹങ്ങൾ അത് നമ്മൾ 3ഉം ഉപേക്ഷിക്കണം. ബുദ്ധിയുള്ളവരെന്ത് ചെയ്യും? ഇതിന് ഉപേക്ഷിക്കും, കാരണം ഇത് അധപതനത്തിന് വഴിതെളിക്കുന്നതാണ്. ആത്മാവിന്റെ അധപതനത്തിന് വഴിതെളിക്കുന്ന 3 കാര്യങ്ങളാണ് എന്ത്? കാമം, ക്രോധവും, ലോഭവും. അപ്പൊ ഈ 3ൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതാണ്. ഏതേർ വിമുക്ത കൗന്ദേയ തമാദൗരൈസ്ത്രീഭിർനരഃ ആചാര്യത്യാത്മനാശ്രയസ്തതോ യാതി പരാം ഗതി. കുന്തിമുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അപ്പൊ ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിക്കുക. കാമക്രോധ ലോഭം, ഇതിൽ നിന്ന് രക്ഷ പ്രാപിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്ത് സാധിക്കും? ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് പരമപദത്തിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ ഈ 3 കാര്യങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ പ്രാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് സാക്ഷാത്കാരത്തിനുതകുന്ന പ്രവർത്തികൾ ചെയ്തുകൊണ്ട് നമുക്ക് പരമപദത്തിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ 3 കാര്യങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷ പ്രാപിക്കണം. കാമം, ക്രോധം, ലോഭം. അതിനുശേഷം രക്ഷ പ്രാപിച്ചു കഴിഞ്ഞാൽ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങളെല്ലാം ചെയ്ത് പരമപദത്തിലെത്താനായിട്ട് സാധിക്കും. മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ പറ്റി കരുതലോടെ ഇരിക്കണം. 3 ശത്രുക്കളാണ് നമ്മുടെ കാമം, ക്രോധം, ലോഭം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. അപ്പൊ നമ്മളെ എപ്പോഴും നമ്മൾ എന്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക? കാമം, ക്രോധം, ലോഭം. ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയാണെങ്കിൽ അത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും? പരിശുദ്ധി ഉണ്ടാകും. പിന്നെ വൈദിക സാഹിത്യത്തിൽ പറയുന്ന നിയമ നിബന്ധനകൾ അനുസരിക്കാൻ കഴിയും. അപ്പൊ നമുക്ക് പിന്നെ എന്ത് സാധിക്കും? ഈ ശാസ്ത്രങ്ങളിൽ പറയുന്ന നിയമ നിബന്ധനകൾ അനുസരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. മനുഷ്യ ജീവിതത്തിന്റെ നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാൻ സാധിക്കും. അപ്പൊ നമുക്ക് പിന്നീട് ആ മനുഷ്യ ജീവിതത്തിന്റെ ഈ നിയന്ത്രണത്തിനുള്ള ഇത്തരത്തിലുള്ള പ്രമാണങ്ങളൊക്കെ അനുസരിച്ചുകൊണ്ട് നമുക്ക് ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കാമക്രോധ ലോഭം ഇതിനെ നമ്മൾ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെ നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്ന നിബന്ധനകൾ അനുസരിക്കാനും നമുക്ക് സാധിക്കണം. അങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതമാണ്. അങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? വിജയിക്കാനായിട്ട് സാധിക്കും. യശാസ്ത്രാവിധിമുത്സൃജ്യ വർത്തതേ കാമകാരതഃ ന സാ സിദ്ധിമവാപ്നോതി ന സുഖം ന പരാഗതി. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. ഈ ശാസ്ത്രവിധികൾക്കനുസരിച്ചല്ലാതെ ജീവിക്കുന്നവര്, അതിനെ കണക്കിലെടുക്കാതെ തന്നിഷ്ടപ്രകാരം ജീവിക്കുന്നവർക്ക് ഒരിക്കലും എന്തുണ്ടാവുന്നില്ല? പരിപൂർണത നേടാൻ സാധിക്കില്ല, പരമലക്ഷ്യപ്രാപ്തി നേടില്ല, സുഖം പോലും നേടാനായിട്ട് ആർക്ക് സാധിക്കില്ല? ഇത്തരത്തിലുള്ളവർക്ക് സാധിക്കില്ല. ഇപ്പൊ നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കണക്കിലെടുക്കാത്തവര്, ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, 4 യമനിയമങ്ങൾ പാലിക്കാം. നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നതാണ് എന്ത്? നമ്മൾ ഈ 4 യമനിയമങ്ങൾ നമ്മൾ പാലിക്കണം. അതായത് നമ്മൾ പറഞ്ഞു എന്താണ്? മത്സ്യമാംസം, മുട്ട ഇത് ഒഴിവാക്കേണ്ടതാണ്. പിന്നെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, ചൂതുകളി ചെയ്യാൻ പാടില്ല, പിന്നെ അവിഹിതമായ ബന്ധങ്ങൾ. ഈ 4 കാര്യങ്ങളും നമ്മളെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നതാണ്, ഒഴിവാക്കേണ്ടതാണെന്ന് പറഞ്ഞിരിക്കുന്നതാണ്. അപ്പൊ നമ്മളത് ചെയ്യാതെ പ്രവർത്തിക്കുന്നവർക്ക് എന്താണ്? പരിപൂർണത കിട്ടാനും പരമലക്ഷ്യത്തിലേക്ക് എത്താനും സുഖം കിട്ടാനും ഒക്കെ എന്താണ്? ബുദ്ധിമുട്ടാണ്. നമ്മളിത് ഈ 4 നമ്മളെ ധർമ്മത്തിന്റെ തൂണുകളാണ് ഇത് 4. നമ്മളെ സത്യസന്ധത, പരിശുദ്ധി, പിന്നെന്താണ്? നമ്മുടെ സത്യസന്ധത നമ്മുടെ ഇഷ്ടമില്ലാതാകുന്നു, പരിശുദ്ധി, നമ്മുടെ ദയ, ഇതൊക്കെ ഇല്ലാതാക്കുന്നതാണ് ഇതൊക്കെ നമ്മുടെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താണ്? അതിൽ ഒരെണ്ണം പോയാലും നമ്മൾ ആ
ധർമ്മത്തിന് കോട്ടം സംഭവിക്കും അല്ലെ. അതുകൊണ്ട് ഇത് പാലിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അപ്പൊ ഈ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്താലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്, ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്താൻ സാധിക്കുന്നത്, സുഖം നേടാൻ സാധിക്കുന്നത്. അല്ലാത്തവർക്ക് എന്ത് സാധിക്കില്ല, അതൊന്നും നേടാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മുടെ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്താനായിട്ട് സാധിക്കില്ല. ഇപ്പൊ നമ്മൾ ഈ യുഗത്തില് ഓരോ യുഗത്തിലും എങ്ങനെയാണ് നമ്മുടെ എന്താ പറയാ, നമ്മൾ എങ്ങനെയാണെന്ന് പറയാണ്. നമ്മുടെ സത്യയുഗത്തില് നമ്മൾ എങ്ങനെയായിരുന്നു, സത്യയുഗത്തില് സത്യയുഗം മുകളിൽ അല്ലെ, സത്യയുഗത്തിലുള്ളവർ എങ്ങനെയായിരുന്നു, സത്യയുഗത്തില് യുദ്ധം നടത്തിയിരുന്നു അല്ലെ. സത്യയുഗത്തിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതെങ്ങനെയാണ്, ആസുരികമായിട്ടും ദൈവികമായിട്ടുള്ള ഭാവങ്ങൾ എങ്ങനെയാ വന്നിരുന്നത്. സത്യയുഗത്തിൽ പറഞ്ഞപ്പോ രണ്ട് ലോകങ്ങൾ തമ്മിലായിരുന്നു, അസുരന്മാരും ദേവന്മാരും. ഒന്ന് ഭൂമിക്ക് മുകളിലും ഒന്ന് ഭൂമിക്ക് താഴെ. ആസുരിക സ്വഭാവത്തിലുള്ളവരും ദൈവിക സ്വഭാവത്തിലുള്ള രണ്ട് ലോകങ്ങൾ തമ്മിലാണ് എന്ത് നടന്നിരുന്നത്, മത്സരം നടന്നത്. പക്ഷെ ത്രേതായുഗം വന്നപ്പോ അതെന്തായിട്ട് മാറി, ഒരേ ലോകത്തുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിലായിട്ട് മാറി. ശ്രീരാമനും രാവണനും ഒരേ ലോകത്തിൽ തന്നെ രണ്ട് രാജ്യങ്ങൾ തമ്മിലായിട്ടായി മാറിയത് യുദ്ധം നടന്നത്. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തത് ദ്വാപരയുഗം വന്നപ്പോൾ എന്തായി മാറി, ഒരേ ലോകത്തിലെ രണ്ട് കുടുംബങ്ങൾ തമ്മിലായി അല്ലെ. രണ്ട് കുടുംബങ്ങൾ, ഒരു രാജ്യത്തിൽ രണ്ട് കുടുംബങ്ങൾ തമ്മിലായിട്ട് മാറി. ഒരേ കുടുംബത്തിൽ ഒരു രാജ്യത്തിലുള്ള രണ്ട് കുടുംബങ്ങൾ തമ്മിലാണ് എന്ത് നടക്കുന്നത്, അവിടെ മത്സരം നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കലിയുഗം വന്നപ്പോൾ എന്തായിട്ട് മാറിയത്, ഒരാളില് തന്നെയായി രണ്ടും, ആസുരിക സ്വഭാവവും ദൈവിക സ്വഭാവവും ഒരാളില് തന്നെ വരാനായി വന്നു. നമ്മളിൽ തന്നെ എന്തുണ്ട്, രണ്ടും ഉണ്ട്. ആസുരിക സ്വഭാവം നമ്മളിലുണ്ട്, ദൈവിക സ്വഭാവം നമ്മളിലുണ്ട്. രണ്ടും നമ്മളിൽ തന്നെ വന്നു. അപ്പൊ കലിയുഗത്തില് ഒരു മനുഷ്യനിൽ തന്നെയാണ് എന്തുള്ളത്, രണ്ടുള്ളത്. സത്യയുഗത്തിലായിരുന്നപ്പോ രണ്ട് ലോകത്തിലായിരുന്നു, ത്രേതായുഗത്തിലായിരുന്നപ്പോ രണ്ട് രാജ്യത്തിലായിരുന്നു, പിന്നെ ദ്വാപരയുഗം വന്നപ്പോ ഒരേ കുടുംബത്തിലെ രണ്ടു പേരിലായിരുന്നു. പക്ഷെ കലിയുഗം വന്നപ്പോഴെന്തായി, ഒരു മനുഷ്യനിൽ തന്നെ ഇത് രണ്ടുണ്ട്. ദൈവികമായിട്ടുള്ളതുകൊണ്ട് ആസുരികമായിട്ടുള്ള സ്വഭാവം രണ്ടും ആര് തന്നെ ഉണ്ട്, ഒരു മനുഷ്യനിൽ തന്നെ ഉണ്ട്. അത് നമ്മള് മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, തസ്മാ ശാസ്ത്രം പ്രമേണം തേ കാര്യകാര്യാവ്യവസ്ഥിതൗ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തൂമിഹാർഹസി. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ, ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ നിയമ നിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കാം. നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, ഇപ്പോ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകളെല്ലാം പഠിച്ചറിഞ്ഞ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്രമേണ ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കും. നമ്മള് അതനുസരിച്ച് ശാസ്ത്രവിധി പ്രകാരമായിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും ഉന്നതി പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നവൻ വേദസംഹിതകൾക്ക് നൽകാവുന്നത്ര അത്യുത്കൃഷ്ടമായ ജ്ഞാനമത്രയും നേടിക്കഴിഞ്ഞു. ഭഗവത്ഗീതയിലൂടെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക, കൃഷ്ണാവബോധം ഉൾക്കൊള്ളുക, ഭക്തിയുടെ സേവനത്തിൽ മുഴുകുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ശാസ്ത്രങ്ങൾക്ക് നൽകാവുന്ന ഏറ്റവും ഉത്കൃഷ്ടമായ ജ്ഞാനം അത്രയും നമ്മൾ നേടിക്കഴിഞ്ഞു എന്ന് പറയാം. ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കുവാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കാനുമാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ജനങ്ങളോട് ചൈതന്യ മഹാപ്രഭു ഉപദേശിച്ച 3 കാര്യങ്ങൾ എന്താണ്, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവത് സേവനത്തിൽ ഏർപ്പെടുക, പ്രസാദം കഴിക്കുക. നാമം ജപിക്കുക, ഭക്തിയുടെ സേവനം ചെയ്യുക, പിന്നെന്താണ്, പ്രസാദം കഴിക്കുക. 3 കാര്യങ്ങളാണ് ആര് പറഞ്ഞിരിക്കുന്നത്, ചൈതന്യ മഹാപ്രഭു ജനങ്ങളോട് ഉപദേശിച്ചിരിക്കുന്നത്. ഈ ഭക്തി സാധനങ്ങളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യങ്ങൾ വേണ്ടും വണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നേരിട്ട് ചെയ്യുന്ന ഒരു വ്യക്തി ശാസ്ത്രങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയാണെന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ 3 കാര്യങ്ങൾ നമ്മളോട് ചൈതന്യ മഹാപ്രഭു ചെയ്യാനായിട്ട് പറഞ്ഞിരിക്കുന്നത്: ഭഗവാന്റെ നാമം ജപിക്കണം, പ്രസാദം കഴിക്കണം,
സേവനം ചെയ്യണം. ഭഗവാന് സേവനം ചെയ്യാന്നുള്ള 3 കാര്യങ്ങളാണ് ചെയ്യാനായിട്ട് പറഞ്ഞത്. അത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? നമ്മള് വൈദിക സാഹിത്യങ്ങൾ നീണ്ടും വണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാനായിട്ട് സാധിക്കും. നമുക്ക് പെട്ടെന്ന് ഭഗവത് ധാമത്തിലേക്ക് എത്താനായിട്ട്, ഭഗവാനെ പ്രാപിക്കാനും നമുക്ക് സാധിക്കും. നമുക്ക് പരിശുദ്ധരാകാനായിട്ടും സാധിക്കും. കാരണം നമ്മള് മനസ്സിലാക്കേണ്ടത്, ഭക്തനായിട്ടുള്ള നമ്മുടെ ജീവാത്മാക്കളില് നമുക്ക് പല ദോഷങ്ങളുണ്ട്. നമ്മുടെ ജീവാത്മാക്കളിൽ കാണുന്ന ദോഷങ്ങള്, ഒന്നാമത്തെ ദോഷം പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങള് അപക്വമായിട്ടുള്ളതാണ്. നമുക്ക് യഥാർത്ഥത്തില് നമുക്കൊന്നും കാണാനായിട്ട് സാധിക്കില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെ? പരിപൂർണമായ ഇന്ദ്രിയങ്ങളാണ്. ശരിയായ രീതിയിൽ നമുക്ക് നോക്കിക്കാണാൻ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് സാധിക്കില്ല. പിന്നെ മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണത നമുക്ക് കൂടുതലാണ്. നമ്മുടെ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള ഒരു പ്രവണത നമ്മളിലുണ്ട്. പിന്നെ മൂന്നാമത്തെ നമുക്ക് പറയുന്നത് തെറ്റ് വരുത്താനുള്ള ഒരു പ്രവണത. നമുക്ക് മനുഷ്യർക്കുള്ള വേറൊരു പ്രോബ്ലമാണ് തെറ്റ് വരുത്താനുള്ള ഒരു പ്രവണത നമുക്കുണ്ട്. പിന്നെ നമ്മൾ മായയ്ക്ക് വശംവദരാകുന്നവരാണ്. നമുക്ക് ശരിയാണ് തെറ്റേതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. മായയ്ക്ക് അടിമപ്പെട്ടു പോകുന്നവരാണ് നമ്മൾ. 4 തരത്തിലുള്ള ന്യൂനത ആർക്കുണ്ട്? നമ്മൾ മനുഷ്യർക്കുണ്ട്. ഒന്ന്, നമ്മളെ ഇന്ദ്രിയങ്ങൾ അപൂർണമായിട്ടുള്ളതാണ്. പിന്നെ നമ്മള് മായയ്ക്ക് വശംവദരാകുന്നവരാണ്. മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണതയും തെറ്റ് ചെയ്യാനുള്ള പ്രവണതയും ആരിലുണ്ട്? നമ്മളെ ജീവാത്മാക്കളിൽ കാണുന്ന 4 ന്യൂനതകളാണ് നമുക്കുള്ളത്. ഈ 4 ന്യൂനതകള് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് ശരിക്കും ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് നാമജപം ഇതൊക്കെ നമുക്ക് മാറ്റാൻ എന്തിലൂടെ സാധിക്കുള്ളൂ? ഭഗവാനായിട്ട് കൂടുതൽ കണക്ട് ആയിക്കൊണ്ടിരിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, പ്രസാദം കഴിക്കുക, സേവനം ചെയ്യുക. അതിലൂടെ നമുക്കതൊക്കെ സാധിക്കുള്ളൂ. അപ്പൊ നമ്മുടെ ഏറ്റവും വലിയ എന്താ പറയാ പോരായ്മ, നമ്മുടെ അപരാധം എന്ന് പറയുന്നത് നമ്മൾ എന്താണ്? നമുക്ക് ഭഗവാനെ കുറിച്ച് ജ്ഞാനം തരുന്ന ഇത്തരത്തിലുള്ള പ്രമാണങ്ങളെ കുറിച്ചുള്ള അറിവില്ലായ്ക. ഇതാണ് നമ്മുടെ ഏറ്റവും പ്രശ്നത്തിന് കാരണം. നമുക്ക് ഉണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള വീഴ്ചയ്ക്കും കാരണം എന്തുകൊണ്ടാണ്? അജ്ഞാനം. അതായത് ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം തരുന്ന ഗ്രന്ഥങ്ങളുണ്ട്, ആ ഗ്രന്ഥങ്ങളെ കുറിച്ചുള്ള അറിവില്ലായ്മ. അതാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്? നമുക്ക് ഇത്തരത്തിലുള്ള വീഴ്ചകളും നമുക്ക് പ്രശ്നങ്ങളും ഉണ്ടാകും. നമുക്ക് ആദ്യമേ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ച് അറിവുണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ച് പ്രവർത്തിക്കുള്ളായിരുന്നു. അപ്പൊ നമ്മുടെ ഈ വീഴ്ചയ്ക്ക് കാരണം എന്താണ്? നമ്മുടെ അജ്ഞാനം. അതായത് ഭഗവാനെ കുറിച്ചുള്ള അറിവ് തരുന്ന അത്തരത്തിലുള്ള ഗ്രന്ഥങ്ങൾ, അതിനെ കുറിച്ച് ഉള്ള അറിവില്ലായ്കയാണ് നമുക്ക് ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. അപ്പൊ നമുക്ക് എന്താ വേണ്ടത്? ഫസ്റ്റ് നമ്മൾ ഇത്തരത്തിലുള്ള ശാസ്ത്ര ഗ്രന്ഥങ്ങളെ കുറിച്ച് നമുക്ക് അറിയണം. നമ്മുടെ പോരായ്മകൾ മനസ്സിലാക്കി നമ്മൾ എന്ത് ചെയ്യണം? അതിനെ തിരുത്താനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഇതാണ് ഈ അധ്യായത്തിൽ മെയിൻ ആയിട്ട് പറയുന്നത്. അതിന് നമുക്ക് ആരുടെ ഒരു നിർദ്ദേശം നമുക്ക് നേടാൻ സാധിക്കും? ഒരു ആധ്യാത്മിക ആചാര്യന്റെ നിർദ്ദേശം നമുക്ക് നേടി, ആ ആചാര്യൻ പറയുന്നതനുസരിച്ച് നിർദ്ദേശപ്രകാരം നമുക്ക് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് പതുക്കെ നമ്മൾ സാധനാ ഭക്തി നമ്മൾ പറയുന്നില്ല, ആ സാധനാ ഭക്തിയിലൂടെ നമുക്ക് എന്തിലേക്ക് സാധിക്കും? നമുക്ക് ഭഗവത് പദം പ്രാപിക്കാനായിട്ട്, പരിപൂർണത നേടാനായിട്ട് നമുക്ക് സാധിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തില് പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. ക്വസ്റ്റ്യൻ ഏതാണ്? ഒന്നാമത്തെ, ദിവ്യ പ്രകൃതിയിൽ അനുഗ്രഹീതരായവരുടെ 26 ഗുണങ്ങള്. 26 ഗുണങ്ങളിൽ ആദ്യത്തെ ശ്ലോകങ്ങളിൽ പറഞ്ഞിരിക്കുന്ന 26 ഗുണങ്ങളാണ്. നിർഭയത, അടിസ്ഥാനത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, വേദപഠനം, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരമദൂഷണത്തിൽ ത്യാഗം, ശാന്തി, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള ആഗ്രഹമില്ല, വാഞ്ചയില്ലായ്മ. ഈ 26 ഗുണങ്ങളാണ് ഉണ്ടാവുന്നത്. അത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച്, തൊഴിൽപരമായിട്ടും സാമൂഹ്യമായിട്ടും നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് വളർത്തിയെടുക്കേണ്ടത് വളർത്തിയെടുക്കണം, വേണ്ടാത്തത് നമ്മൾ എന്ത് ചെയ്യണം? കട്ട് ചെയ്ത് കളയണം. അത് കഴിഞ്ഞിട്ട് അർജുനൻ ഏത് ഗുണത്തിൽ പിറന്നവനാണ്? ദൈവിക ഗുണത്തിൽ പിറന്നവനാണ്. 20ാമത്തെ ശ്ലോകത്തിൽ ആരെ കുറിച്ചാ പറയുന്നത്? അസുര ജീവിതത്തില്
ആസുരിക ഗണത്തിൽ പിറന്നവര് എത്ര ജന്മം എടുത്താലും അവർക്ക് എന്താണ്, അവര് ഭഗവാന്റെ അടുത്തേക്ക് എത്തില്ല. അവര് വീണ്ടും വീണ്ടും താഴ്ന്ന തലങ്ങളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും എന്നാണ് ജീവിതകാലത്തിലും എത്ര കർമ്മം ചെയ്താലും അവർ അവര് വീണ്ടും താഴത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരം ആർക്ക് കിട്ടുന്നില്ല? ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക്. നരകത്തിന്റെ 3 കവാടങ്ങൾ ഏതാണ്? കാമം, ക്രോധം, ലോഭം. ബദ്ധനായ ജീവാത്മാവിൽ കാണുന്ന 3 ദോഷങ്ങൾ 4 പറഞ്ഞോളൂ. 4 ആകുള്ളത് ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞല്ലോ ഇപ്പൊ? പരിപൂർണതല്ല, അപൂർണമായ ഇന്ദ്രിയങ്ങള്, വഞ്ചിക്കാനുള്ള പ്രവണത, തെറ്റുവരുത്താനുള്ള പ്രവണത, മായയ്ക്ക് വശമുണ്ടാവുക. മായയ്ക്ക് വശംവദനാകുന്നത്, പിന്നെ അപൂർണമായ ഇന്ദ്രിയങ്ങൾ. ഇതാണ് നമ്മളിൽ കാണുന്ന 4 ദോഷങ്ങളാണിത്. മനുഷ്യ സമൂഹത്തിന്റെ എല്ലാ തരം വീഴ്ചയ്ക്കും കാരണം എന്താണ്? അജ്ഞാനം, ശാസ്ത്രങ്ങളിൽ വിശ്വസിക്കാത്തത്, അജ്ഞാനം. അതായത് ഭഗവാനെ കുറിച്ച് അറിവ് തരുന്ന അത്തരം ഗ്രന്ഥങ്ങളെ കുറിച്ചുള്ള നമ്മുടെ അറിവില്ലായ്മ ജ്ഞാനമാണ് കാരണം. നമുക്ക് ചൈതന്യ മഹാപ്രഭു ജനങ്ങളോട് ഉപദേശിക്കുന്നത് എന്താണ്? മഹാമന്ത്രം ജപിക്കാനും പ്രസാദം കഴിക്കാൻ, ഭഗവാന് സേവനം ചെയ്യാൻ. നാമജപം എളുപ്പമുള്ള കാര്യം പറഞ്ഞല്ലേ? പ്രസാദം കഴിക്കാനും നാമം ജപിക്കാനും സേവനം ചെയ്യാനും. കലിയുഗത്തില് ചൈതന്യ മഹാപ്രഭു കലിയുഗത്തിലെ ജനങ്ങളുടെ പ്രത്യേകത എന്താണെന്നുള്ളത് അറിയാലോ ഭഗവാൻ. അതുകൊണ്ട് ഈ 3 കാര്യം പറഞ്ഞോളൂ നമ്മളടുത്ത്. കലിയുഗത്തിൽ ആരെല്ലാം തമ്മിലാണ് മത്സരം നടക്കുന്നത്? ആസുരിക സ്വഭാവം ദൈവിക ഗുണം അല്ലെ? അപ്പൊ വ്യക്തിയുടെ ഉള്ളിൽ തന്നെയാണ് അവിടെ